ഇവിടെ നമ്മുടെ റോക്ക് അവന്റെ ചെസ്റ്റ് ആട്ടിക്കാട്ടുകയാണ്. അത് നമ്മുടെ ഷാനും പറഞ്ഞ ഒരു ചെക്കൻ ഒരു ചെറിയെടുത്ത് അവന്റെ ചെസ്റ്റിൽ തന്നെ എറിയുന്നു. അത് തട്ടി നേരെ അങ്ങോട്ട് തെറിച്ചു പോയി വീഴുന്നു. ആ സമയത്ത് വേറൊരുത്തം വന്നിട്ട് കുറെ ചെറിയൊക്കെ എടുത്ത് അവന്റെ ചെസ്റ്റിൽ എറിയുന്നു. അതൊക്കെ നേരെ തട്ടിയിട്ട് നമ്മുടെ ഷാന്റെ മുഖത്താണ് തട്ടുന്നത്. ഇവരെല്ലാവരും ഒരു ഐലാൻഡിൽ വന്നിരിക്കുകയാണ്. ഈ ഐലാൻഡിലാണെങ്കിൽ വലുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വലുതായിട്ട് മാറിയിട്ടുണ്ടാകും. ഇവർ എല്ലാവരും തേനീച്ചകളുടെ മുകളിലിരുന്ന് അവിടെ മൊത്തം കറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. താഴെ നോക്കിയാൽ ചെറുതായിട്ടുള്ള ഉറുമ്പുകളൊക്കെ നല്ലോണം വലുതായിട്ട് അവിടെ നടന്നു പോകുന്നുണ്ടാകും. ആ സമയത്ത് ഇവരെല്ലാവരും അവിടെ നോക്കിയാൽ നല്ലോണം സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബാക്കിൽ നോക്കിയാൽ കുറെ പക്ഷികൾ വന്ന് ഇവരിനെ പിടിക്കാൻ നോക്കുകയാണ്. ഈ തേനീച്ചകളെ വെച്ച് നോക്കിയാൽ ഇവർ നേരെ കാട്ടിനുള്ളിലൊക്കെ പോകുന്നു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ പക്ഷി ഇവരിനെ വിടുന്നില്ല. ആ സമയത്ത് റോക്ക് നോക്കിയാൽ ഒരു ഐഡിയ ചെയ്തിട്ട് രണ്ടുപേരും നോക്കിയാൽ ഓപ്പോസിറ്റ് ഡയറക്ഷൻ വന്നിട്ട് പെട്ടെന്ന് ആ കുരുവികൾ അടുത്ത് വന്നതും മുകളിൽ പറന്നു പോകുന്ന ആ കുരുവികൾ നോക്കിയാൽ അവിടെ തട്ടി താഴെ വീഴുന്നു. എന്നാലും ഒരു പക്ഷി ഇവരിനെ വിടുന്നില്ല. ആ സമയത്ത് റോക്ക് കുറെ സ്പൈഡറിന്റെ വലയിലേക്ക് പോയിട്ട് ആ കുരുവിനെ നോക്കിയാൽ അതിൽ പിടിപ്പിക്കുന്നു.